ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഒരു ചിക്കൻ കറി ആയിട്ടാണ്. ചിക്കൻ മുഗളായി. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കറിയാണ്. ഇത് പൊറാട്ടയുടെ കൂടെ അപ്പത്തിൻ്റെയും പത്തിരിയുടെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദമിൻ്റെ അടുക്കളയിലേക്കൊന്ന് പോയി നോക്കാം. ഓക്കെ. അപ്പോൾ നമുക്ക് ചിക്കൻ മുഗളായി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ 4 സവോള സ്ലൈസായിട്ട് അരിഞ്ഞുണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് കുറേശ്ശെ ഇട്ടുകൊടുത്ത് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഒരു പിഞ്ച് സാൾട്ടും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള സവോള ഒരു നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ സവോള ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും മാറ്റാം നമുക്ക്. ഇവിടെ 2 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1/2 ടീസ്പൂൺ നല്ല ജീരകം, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനായിരുന്നു. ഈ ചിക്കനെ നമുക്കൊന്ന് ഹാഫ് ഫ്രൈ ആയിട്ട് എടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഹാഫ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ബാച്ചുകളായിട്ട് നമ്മൾ ഹാഫ് ഫ്രൈ ആയിട്ട് നമ്മൾ എടുക്കാം. ഇനി ഇവിടെ ഒരു പാന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് 3/4 ടീസ്പൂൺ കുമിൻ സീഡും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. 3 ചോപ്പഡ് തക്കാളിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. തക്കാളിയൊക്കെ നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇവിടെ 1/2 കപ്പ് നമ്മൾ കാഷ്യൂസ് ആൻഡ് ആൽമണ്ട്സ് ഇതാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവോളയും കൂടി ചേർത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാനിലേക്ക് മാറ്റാം. 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഹാഫ് ഫ്രൈ ആണ് നമ്മൾ ചെയ്തിട്ടുള്ള ചിക്കൻ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് നേരം നമുക്കിതൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിക്കന് ഫുള്ളായിട്ട് വേവ് വരും. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. നമ്മൾ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 1/2 ടീസ്പൂൺ നല്ല ജീരകം, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കസൂരി മേത്തി, ഇതൊക്കെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പൊടികളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കറി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഫ്ലേവർ കറിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് എത്തിക്കണം, എന്നാലേ അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് 3/4 കപ്പ് ഫ്രഷ് ക്രീമും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചേർക്കാൻ. ഇനി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് തിളപ്പിക്കരുത്. ജസ്റ്റ് നമ്മളെ കറി ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് അല്പം മല്ലി പുതിന ഇട്ട് കൊടുക്കുക. നമ്മളെ കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മുഗളായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.